നമ്മളിന്ന് കുറച്ച് മൊയ്യിനെ കൾച്ചർ ചെയ്യാൻ പോവാണ്. അതിന് ആദ്യം ഒരു ബക്കറ്റ് വെള്ളം എടുത്ത ശേഷം അതേ വെള്ളം നമ്മളൊരു ഗ്ലാസ് എടുത്തു. പിന്നെ നമ്മൾ കടയിലൊക്കെ കാണുന്ന 10 രൂപയുടെ ഈസ്റ്റ് പൊടി അതിനകത്ത് കുറച്ച് ഇട്ടെടുത്തു. പിന്നെ നന്നായി അത് ഇറക്കി ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഉണങ്ങിയ വാഴയിലെടുത്ത് നമ്മൾ ബക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കലക്കി വെച്ച് ഈസ്റ്റ് വെള്ളം അതിനകത്ത് ഒഴിച്ചെടുത്തു. വെള്ളത്തിൻ്റെ കളറൊക്കെ ഈ പരുവായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മൊയ്യിനെ കുട്ടന്മാരിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. ഭംഗിക്ക് ഈ 2 സാധനത്തിനെ എടുത്ത് അതിനകത്തേക്ക് ഇട്ടു. 2 ദിവസത്തേക്ക് നമ്മൾ ഇത് തുറക്കുന്നില്ല, കെട്ടി വെച്ചിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ മൊയ്യുടെ ചാകരയാണ് കണ്ടത്. അപ്പോൾ ബൈ.